ഇന്ത്യ ഹിന്ദു രാഷ്ട്രമാണെന്നും ഹിന്ദുത്വം ഇന്ത്യയിലെ ഓരോ പൗരന്റെയും സാംസ്കാരിക പൗരത്വമാണെന്നും ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ്. ഹിന്ദു എന്നത് ഒരു വിശ്വാസമോ മതമോ വിഭാഗമോ അല്ല, ഹിന്ദു എന്നത് ഒരു സാംസ്കാരിക പദമാണ്. വരുംകാലത്ത് അഖണ്ഡ ഭാരതം യാഥാർത്ഥ്യമാകുമെന്നും ABP ന്യൂസ് ചാനലിൽ നൽകിയ അഭിമുഖത്തിൽ യോഗി ആദിത്യനാഥ് പറഞ്ഞു. ഇന്ത്യയിൽ നിന്ന് ഹജ്ജിന് പോകുന്നവരെ അവിടെ ഹിന്ദുവായിട്ടാണ് കണക്കാക്കുന്നത്. അവരെ അവിടെ ആരും ഹാജിമാരായി പരിഗണിക്കുന്നില്ല, അവരെ ഇസ്ലാമായി സ്വീകരിക്കുന്നുമില്ല. അവിടെ ഹിന്ദുവിന്റെ പേരിലാണ് അറിയപ്പെടുന്നത്. ഇങ്ങനെ നോക്കുമ്പോൾ ഇന്ത്യ ഒരു ഹിന്ദു രാഷ്ട്രമാണ്. കാരണം ഇന്ത്യയിലെ എല്ലാ പൗരന്മാരും ഹിന്ദുക്കളാണ്. ഹിന്ദു എന്നതിനെ മതമായോ വിശ്വാസവുമായോ ബന്ധപ്പെടുത്തി പറയുമ്പോൾ ഹിന്ദുവിനെ മനസ്സിലാക്കുന്നതിൽ നമ്മൾ തെറ്റുവരുത്തുകയാണ് എന്നും യോഗി ആദിത്യനാഥ് കൂട്ടിച്ചേർത്തു. അഖണ്ഡ ഭാരതം വരുംകാലത്ത് യാഥാർത്ഥ്യമാകുമെന്നും യോഗി കൂട്ടിച്ചേർത്തു. ഇന്ത്യയുമായി കൂടിച്ചേരുക എന്നത് പാകിസ്ഥാന്റെ താല്പര്യമായിരിക്കും. ആത്മീയ ലോകത്ത് പാകിസ്ഥാൻ എന്ന ഒന്നില്ല. അങ്ങനെ ഇല്ലാത്ത ഒന്ന് ഇത്രയും കാലം നിലനിൽക്കുക എന്നത് തന്നെ അവരുടെ ഭാഗ്യമാണെന്നും യോഗി പറഞ്ഞു. അത്രയും വേഗം ഇന്ത്യയിൽ ലയിക്കുക എന്നത് അവരുടെ താല്പര്യമായിരിക്കുമെന്നും യോഗി കൂട്ടിച്ചേർത്തു. സംഘപരിവാറിന്റെ എക്കാലത്തെയും ആശയമാണ് പുരാണത്തിലെ അഖണ്ഡ ഭാരത സങ്കല്പം. നേരത്തെ RSS മേധാവി മോഹൻ ഭാഗവതും അഖണ്ഡ ഭാരതത്തെ കുറിച്ച് പറഞ്ഞിരുന്നു. ഇന്ത്യയിൽ നിന്ന് വേർപിരിഞ്ഞു പോയ പ്രദേശങ്ങൾ ഇപ്പോൾ ഭാരതമെന്ന് സ്വയം വിളിക്കുന്നില്ല. ഭാരതവുമായി വീണ്ടും ഒന്നിക്കേണ്ടതിന്റെ ആവശ്യകത അവരെ സംബന്ധിച്ചിടത്തോളം വളരെ കൂടുതലാണ്. കാണ്ഡഹാർ ഭാരതവുമായി പിരിഞ്ഞ് അഫ്ഗാനിസ്ഥാനായിട്ട് അവിടെ എന്തെങ്കിലും സമാധാനമുണ്ടോ? പാകിസ്ഥാൻ രൂപീകരിച്ച തീയതി മുതൽ ഇന്നുവരെ സമാധാനം എന്തെന്ന് അവർ അറിഞ്ഞിട്ടില്ല. അവരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുവാൻ അഖണ്ഡ ഭാരതം വരണമെന്നായിരുന്നു മോഹൻ ഭാഗവത് മുമ്പ് പറഞ്ഞത്. അത് ഒന്നുകൂടി കൂട്ടിയാണ് ഇപ്പോൾ യോഗി ആദിത്യനാഥ് പ്രസ്താവന ഇറക്കിയിരിക്കുന്നത്. ഇന്ത്യയിലെ എല്ലാവരും ഹൈന്ദവരാണെന്നാണ് യോഗി ആദിത്യനാഥ് പറഞ്ഞിരിക്കുന്നത്. ഹൈന്ദവ സങ്കല്പം എന്നത് ഒരു മതമല്ലെന്നും ഇന്ത്യയുടെ പാരമ്പര്യമാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർക്കുന്നു. മാത്രമല്ല ഹജ്ജിന് പോകുന്നവരെ അവിടെയുള്ളവർ ഹജ്ജിമാരായിട്ട് കണക്കാക്കുന്നില്ല, അവരെ ഹിന്ദുക്കളായിട്ട് കണക്കാക്കുന്നു എന്നൊക്കെയാണ് യോഗി ആദിത്യനാഥ് പറഞ്ഞത്. എന്തായാലും അദ്ദേഹത്തിന്റെ പ്രസ്താവനകൾ ഇപ്പോൾ വളരെ വലിയ രീതിയിൽ വിവാദമായി മാറിക്കൊണ്ടിരിക്കുകയാണ്.